മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവജതേയോ മാം സമേ യുക്തതമോ മദഃ. ഹരി ഓം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഓം ഗുരു നമ നാമ സർവേഷാം മദ്ഗതേനാന്തരാത്മനാ മാം സമേ യുക്തതമോ മദഃ. ആറാം അധ്യായത്തിലെ എത്രാമത്തെ ശ്ലോകം മാതാജി? 47ാമത്തെ ലാസ്റ്റ് ശ്ലോകം. അതോ 7ാം അധ്യായമാണോ ചൊല്ലണ്ടേ? 47 അല്ല സോറി 6ാം അധ്യായത്തിലെ 47ാമത്തെ ശ്ലോകം. ചൊല്ലണേ. പരമാത്മനെ നമ. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മദഃ. ഹരി ഓം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് അധ്യായം 17 ശ്രദ്ധാ വിഭാഗങ്ങൾ അല്ലെ 17ാമത്തെ അധ്യായത്തിൽ എത്തി നിൽക്കാണ്. ഒരു അധ്യായം കൂടി ഉള്ളൂ. 18 അധ്യായം ഭഗവത്ഗീത 2ാമത്തെ ലെവല് നമ്മൾ കംപ്ലീറ്റ് ആവാണ്. കൊറേയൊക്കെ മനസ്സിലായോ എല്ലാവർക്കും? എന്തെങ്കിലും മനസ്സിലായോ? വീണ്ടും നമുക്ക് ഒന്നേക്ക് പോണ്ടി വരുമോ? ഇല്ലല്ലോ. മനസ്സിലായി മാതാജി. കുറേശ്ശെ മനസ്സിലായി. ഒന്നും ആയിട്ടില്ല. മുഴുവനായിട്ടില്ല, കുറച്ചേ മനസ്സിലായി. ഇനി നമ്മള് ഇന്ന് ആരോ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറെ. എന്താണ് നമ്മൾ അടുത്ത ലെവലിലെ പുസ്തകം ഏതാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ മാതാജി ഇന്ന് ഗ്രൂപ്പ് ഇട്ടിട്ടുണ്ടല്ലേ ഗ്രൂപ്പില് ഏതൊക്കെ ബുക്കാണ് നമുക്ക് പഠിക്കേണ്ടതെന്നുള്ളത്. തൽക്കാലത്തേക്ക് നമ്മൾ ഭഗവത്ഗീത നടച്ചു വെക്കും. തൽക്കാലത്തേക്ക് മാത്രമാണ് ഏകാദശിക്ക് നമ്മൾ എടുക്കുക. എന്നാലും പഠിക്കാനായിട്ട് എടുക്കുന്നത് വേറെ 3 ബുക്കുകൾ. ഇനി ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഭക്തിരസാമൃത സിന്ധു. അത് കഴിഞ്ഞ് ലെവൽ 4 എത്തുമ്പോ വീണ്ടും ഭഗവത്ഗീത തുറക്കും നമ്മൾ. ഒരു ലെവലിൽ 3ാമത്തെ ലെവലില് വേറെ 3 ബുക്കുകളാണ് നമ്മൾ പഠിക്കുന്നത്. അത് ഏകദേശം 2 മാസം. മാതാജി എന്ത് ആ ബുക്ക് നമ്മൾ വാങ്ങണോ? നിർബന്ധമില്ല മാതാജി, നിർബന്ധമില്ല കേട്ടോ. നമ്മൾ ഇതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് തരും. ആ ബുക്ക് കവർ ചെയ്തുകൊണ്ടാണ് ക്വസ്റ്റ്യൻസ് തരുന്നത്. അപ്പൊ ഏകദേശം അതിലത്തെ എല്ലാ പോയിന്റ്സും അതിൽ കവർ ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഭഗവത്ഗീത പോലെ ഇത്രയും കട്ടിയുള്ള പുസ്തകമല്ല. അത് 3ഉം കൂടിയാലും ഇതിന്റെ അത്ര ഉണ്ടാവില്ല. ഇത്രയും ചെറിയ ബുക്കുകളല്ല അത്. ഞാൻ പറഞ്ഞില്ല, ഉപദേശാമൃതം എന്ന് പറയുന്നത് ഉപദേശങ്ങൾ 11 ഉപദേശങ്ങൾ. അപ്പൊ 11 ദിവസത്തെ ക്ലാസ് ആണിത് മാക്സിമം. 11 ദിവസം ഉണ്ടാവില്ല. ചിലത് വേഗം തീരുന്ന കാരണം കൊണ്ട് ഒരു 8-9 ദിവസം കൂട്ടാം നമുക്ക് ഒരു ബുക്ക്. ഫസ്റ്റ് ആരാണ് അവിടെ ബഹളം വയ്ക്കുന്നത്? അടുത്ത ബുക്ക് നമ്മള് 2ാമത്തത് ഈശോപനിഷത്ത് 19 മന്ത്രം, 18 മന്ത്രം പ്ലസ് ഒരു ധ്യാന മന്ത്രം, 19 മന്ത്രങ്ങളാണുള്ളത് അതില്. അത് നമുക്ക് അതും ഇതേപോലെ തന്നെ
ഒരു 15 ദിവസം കൂട്ടാം. 19 ദിവസം അല്ലെങ്കിൽ 15 ദിവസം, മാക്സിമം 19. ഒരു ദിവസം ഓരോ മന്ത്രം എടുക്കുകയാണെങ്കിൽ, ചിലപ്പോൾ ഭയങ്കര ചെറുതൊക്കെ ആണെങ്കിൽ 2 എണ്ണം ഒക്കെ എടുക്കാം. അപ്പൊ അങ്ങനെ പിന്നെ വന്നിട്ട് ഭക്തിരസാമൃത സിന്ധു 19 അധ്യായമാണ്. അത് 19 ദിവസത്തെ ക്ലാസ്. അപ്പൊ 19ഉം 11ഉം 19ഉം കൂട്ടും. അപ്പൊ ഏകദേശം നമുക്കൊരു എത്ര മാസം ഉണ്ടാവും? 19ഉം 38, 48, 50 ദിവസം അല്ലെ ഏകദേശം. അപ്പൊ 1.5 മാസത്തെ ക്ലാസ്. അത് ഓരോ ബുക്കാണ്, 3 ബുക്കാണ്. അങ്ങനെ വെച്ചിട്ട് നമുക്ക് പോകും. അപ്പൊ ഇനി അടുത്ത ടാർജറ്റ് 1.5 മാസം കൂടി. ആദ്യം 18 ദിവസം പറഞ്ഞു, പിന്നെ അത് 1 മാസമാക്കി, ഇനി അടുത്തത് 1.5 മാസം അല്ലേ? മാതാജി ബുക്ക് ചെയ്ത് മാതാജി എല്ലാ സെന്ററുകളിലും കിട്ടുമെന്ന് പറഞ്ഞു മാതാജി. ഞാൻ ഇന്ന് വിളിച്ചു. നിങ്ങൾ ഗ്രൂപ്പിലൊന്നും നോക്കാറില്ലേ? ബുക്ക് ഏതൊക്കെയാണ് മാതാജി? മെസ്സേജ് ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പില്. ഗ്രൂപ്പിലിട്ടിട്ടുണ്ട് മാതാജി, മെസ്സേജ് ഇട്ടിട്ടുണ്ട് കേട്ടോ. 3 ബുക്കിന്റെ പേര്. മേടിക്കണം എന്ന് നിർബന്ധമില്ല. ബുക്കിന് വില ഇല്ല. ഒരു ബുക്കിന് വിലയുണ്ട് 250 രൂപയായിട്ട് ഒരു ബുക്കിന് വരുന്നുണ്ട്. ഇടയ്ക്ക് 2 ബുക്കും 50 രൂപയാന്ന് തോന്നുന്നുണ്ട് ഒരു ബുക്കിന്റെ വില. ചെറിയ എല്ലാം 350 രൂപയാവെന്ന് പറഞ്ഞു മാതാജി. ഞാൻ മാതാജി ബുക്ക് നിങ്ങൾ അടുത്തുള്ള സെന്ററിൽ നിന്ന് മേടിക്കണമെങ്കിൽ അവിടെ മേടിക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ മേടിക്കണമെങ്കിൽ നമുക്ക് നമ്പർ കൊടുത്തിട്ട് അവിടെ നിന്ന് മേടിക്കാം. അഡ്രസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ അയച്ചു തരും. അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷെ നിർബന്ധം വന്നില്ലായിരുന്നു. ആമസോണിൽ കിട്ടില്ല. എന്താ പറയുക, ഇസ്കോണിന്റെ സെന്ററിൽ മാത്രമേ ബുക്ക് കിട്ടുള്ളൂ. അത് ഗുരുവായൂരിന്ന്. ഗുരുവായൂർ കിട്ടും. പിന്നെ ഏത് സെന്ററിലും കിട്ടും. നമ്മൾ അടുത്ത് ഏതെങ്കിലും സെന്റർ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം. മാതാജി ഏത് ഗ്രൂപ്പിലാണ് ഇട്ടിരിക്കുന്നത്? നമ്മളെ ഈ ഗ്രൂപ്പിൽ തന്നെ, ഈ ക്ലാസിന്റെ ഗ്രൂപ്പിൽ. അതെ. കിട്ടിയില്ലല്ലോ. വന്നില്ലായിരുന്നോ? ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടല്ലോ. ഗ്രൂപ്പിലുണ്ട്, നിങ്ങൾ നോക്കിയാൽ കാണും എല്ലാവരും. വൈകുന്നേരത്തെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. രാവിലത്തെ ഗ്രൂപ്പിലും കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. രാവിലത്തെ ഗ്രൂപ്പിലുള്ളത് ഇപ്പൊ അങ്ങനെ ഇല്ലല്ലോ, എല്ലാവരും ഇവിടെ തന്നെ ഉള്ളവരല്ലേ. അപ്പൊ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അത് പിന്നെ നോക്കിയാൽ മതി നിങ്ങൾ കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ക്ലാസ്സിലേക്ക് പോകാം. നമ്മളെ മതി, നോക്കിയാൽ മതി. അപ്പൊ നമ്മള് ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത് അല്ലെ. ഇന്നലെ നമ്മൾ ഏത് അധ്യായം പഠിച്ചു? അധ്യായം 16. എന്തായിരുന്നു അധ്യായം 16? ദേവാസുര ഭാവങ്ങൾ ഇന്നലെ കണ്ടത് അല്ലെ. ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങളൊക്കെ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞത്? മ്യൂട്ടായോ എല്ലാവരും? നരകത്തിന് 3 കവാടങ്ങളുണ്ട്. അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നതാണ്? അസുരീയ സ്വഭാവവും ദൈവീയ സ്വഭാവവും ഉള്ളവരുടെ ലക്ഷണങ്ങൾ. പിന്നെ ജീവാത്മാവിന്റെ കാണുന്ന ദോഷങ്ങൾ. മനുഷ്യ സമൂഹത്തിലെ വീഴ്ചകൾക്ക് കാരണം. യമനിയമങ്ങൾ. യമനിയമങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് എന്താണ് പറയുന്നത്, ഉപദേശിക്കുന്നത്? ക്വസ്റ്റ്യൻ നോക്കിട്ട് പറയുന്നല്ലോ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് അല്ലെ. അപ്പൊ നമ്മൾ ഇന്ന് ഈ പഠിക്കാൻ പോണ. അപ്പൊ നമുക്ക് ഇന്നലത്തെ ഓർമ്മയുണ്ട് എല്ലാവർക്കും, കുറച്ച് എല്ലാവർക്കും ഓർമ്മയുണ്ട്. നമ്മൾ ഇന്നത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങൾ, അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ മ്യൂട്ട് ചെയ്ത് പോയി. മ്യൂട്ട് ചെയ്തത് ആരും ഒച്ചെടുത്തോണ്ടോ മ്യൂട്ട് ചെയ്ത്? ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം അല്ലെ. അപ്പൊ ശ്രദ്ധാ വിഭാഗങ്ങൾ എന്ന് പറയുമ്പോ എന്താണ് അർത്ഥമാക്കുന്നത്? ശ്രദ്ധാവിഭാഗങ്ങൾ എന്ന് പറയുമ്പോഴ് ഭഗവാനില് വിശ്വാസം. ശ്രദ്ധാവിഭാഗങ്ങൾ എങ്ങനെയൊക്കെ നമ്മൾ വിശ്വസിക്കണം, എങ്ങനെയൊക്കെയാണ് ഭഗവാനെ വിഭാഗത്തിലുള്ളവരുടെ വിശ്വാസം ഉറപ്പിക്കുന്നത്, മനസ്സിൽ ഉറപ്പിക്കുന്നത്. ഓരോ വിഭാഗത്തിലുള്ളവരുടെ വിശ്വാസം. അതായത് നമുക്ക് 3 വിഭാഗങ്ങൾ 3 തരത്തിൽ പറയാം അല്ലെ. ഇതൊക്കെയാണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ ഓരോ ഗുണത്തിലുള്ളവർക്കും എങ്ങനെയാണ് ഓരോ സ്വഭാവങ്ങളായിരിക്കും. ആ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും അവരുടെ പ്രവർത്തികൾ വരുന്നത് അല്ലെ. ഓരോരുത്തർക്കും ഏത് ഗുണമാണ് നമ്മൾ ഇരിക്കുന്നത്, ആ ഗുണത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവം വരുന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരുന്നത് ആണല്ലോ. സംശയമില്ലല്ലോ അതൊന്നും. ആ പ്രവർത്തികൾ വിശ്വാസം എങ്ങനെയായിരിക്കും? ഈ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും.
ഏത് ഗുണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ വിശ്വാസം വരുന്നത്. അപ്പൊ അതാണ് എന്തിൽ പറയുന്നത്, ആ വിശ്വാസം. അപ്പൊ അതനുസരിച്ച് അപ്പൊ ഓരോ വിഭാഗത്തിലുള്ളവർക്കും എന്തുണ്ടാവും, വിശ്വാസങ്ങൾ ഈ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടാവും. അതാണ് ഈ അധ്യായത്തില് പറയണത്. ഓരോ വിഭാഗത്തിലുള്ളവരെ കുറിച്ചാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. അപ്പൊ 3 വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? 3 സത്വഗുണം, തമോ ഗുണം, രജോ ഗുണം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതില് ഓരോരുത്തരുടെ വിശ്വാസങ്ങള് അതാണ് നമ്മൾ ഈ അധ്യായത്തില് പറയുന്നത്. നമുക്ക് നോക്കാം. ശ്രദ്ധ വിഭാഗങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. അർജുന ഉവാച യേശാവിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാനിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോരജസ്തമ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താ? സത്ത്, രജോ, തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ഇവിടെ എന്താ അർജുനൻ ചോദിക്കുന്നത്? ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്ത്, രജസ്, തമോസ് ഗുണങ്ങൾ, 3 ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നതാണ് അതാണ് അർജുനൻ അറിയേണ്ടത്. 3 ഗുണങ്ങളുണ്ട്, സത്ത്, രജോ, തമോ ഗുണങ്ങള്. അർജുനൻ ചോദിക്കുന്നത് ഈ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടത്തിന് ചെയ്യുന്നവരുണ്ട് അല്ലെ, സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവര്, അതില് അവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നാ ചോദിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും? അവരില് ഏത് ഗുണമാണ് അവരിൽ കാണുന്നത് എന്നാണ് ആര് സംശയം ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ 3 ഗുണങ്ങളുണ്ട്. ആ 3 ഗുണത്തിലുള്ളവരും എന്ത് ചെയ്യുന്നില്ല എന്ന് പറയണത്? 3 ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ ഈ 3 ഗുണത്തിലല്ല അതല്ലേ, ഇതൊന്നും പിന്തുടരാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ് എന്നാണ് അർജുനൻ അറിയേണ്ടത്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാനുവാച ത്രിവിധ ഭവതി ശ്രദ്ധ ദേഹിനാം സ്വഭാവച സാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവ്വ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമായി തീരുന്നു. ഇതേപ്പറ്റി കേൾക്കൂ. അപ്പോ ഈ ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവ്വ ആർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച്, ഇപ്പോഴല്ല പറയണത് അല്ലെ, ഈ ആത്മാവിന്റെ പൂർവ്വം ആദ്യമേ തന്നെ ആർജിച്ച ആ പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം എങ്ങനെയാകാം? ചിലപ്പോ സാത്വികമാകാം, ചിലപ്പോ രാജസികമാകാം, ചിലപ്പോ താമസികമാകാം. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ആ ജീവാത്മാവിനെ ഈ ഗുണങ്ങൾ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ്? പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ചാണ്, അതിന്റെ ഫലം അനുസരിച്ചാണ് നമ്മൾ എന്ത് ബാധിക്കുന്നതും ഈ സ്വാധീനിക്കുന്നത്. ഈ സാത്വികവും രാജസികവും താമസികമായിട്ടുള്ള ഗുണങ്ങള് നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പൊ ഈ ജീവാത്മാവിനെ ഈ ഗുണങ്ങൾ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ നമ്മള് ഈ ഒരു ജന്മം നമുക്ക് കിട്ടുമ്പോ നമ്മളെ സാത്വിക ഗുണം സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ്? പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ചായിരിക്കും നമ്മൾ എന്തും സ്വാധീനിക്കുന്നത്, ഈ ഗുണങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നത്. അത് എന്തൊക്കെയാണെന്ന് ഭഗവാൻ പറയാണ് ഇനി. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോശ്യശ്രദ്ധാ സ ഏവ സഹ. വ്യത്യസ്തമായ ത്രിപ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് ഓരോ വ്യക്തിയും എന്താണ്? ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. ഇവിടെ എന്താ പറയണത്? ഓരോരുത്തരും ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. അവര് ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവാത്മാക്കള് ഒരു പ്രത്യേക വിശ്വാസത്തിലുള്ളവരാണെന്ന് പറയും. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. അപ്പൊ ഏത് ഗുണങ്ങളാണ് നമ്മളിൽ ഇരിക്കുന്നത്, ആ ഗുണത്തിനനുസരിച്ച് ഓരോരുത്തരും എന്തുണ്ടാവും? ഓരോ വിശ്വാസം വളർത്തിയെടുക്കും. ആ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവാത്മാക്കൾ എന്ത് പറയാം? ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സ്പീഡ് കൂടുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല. യജന്തേ
സാത്വിക ദേവാൻ യക്ഷ രക്ഷാസി രാജസ പ്രേതാൻ ഭൂതഗണാം ശന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഓരോരുത്തരിലും എന്തുണ്ടാവുമെന്ന് പറഞ്ഞു? വ്യത്യസ്തമായ ഗുണങ്ങളിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അതനുസരിച്ച് ഓരോരുത്തരും ആ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു അല്ലെ, പലതരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നതാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? സ്വാത്വികരായിട്ടുള്ള ജനങ്ങള് ദേവന്മാരെ ആരാധിക്കും, രാജസിക സ്വഭാവികള് അസുരന്മാരെയും, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെയും ആരാധിക്കും. അപ്പൊ 3 തരത്തിലുള്ളവര്. സാത്വികരായിട്ടുള്ള ജനങ്ങൾ ആരെ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. രാജസിക സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. അപ്പൊ 3 തരത്തിലാണ് പറയുന്നത്. സാത്വികര് ദേവന്മാരെ, രാജസിക സ്വഭാവികൾ അസുരന്മാരെ, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ. ഭഗവാൻ ആരാരാധിക്കും? ഭഗവാൻ ആരാരാധിക്കും? വൈഷ്ണവര്. രാധാദേവിയെ രാധാദേവി. ഭഗവാനെ ആരാണ് ആരാധിക്കുന്നത്? സാത്വികരായിട്ടുള്ളത് ദേവന്മാരെ വൈഷ്ണവ ഭക്തൻ. സാത്വിക ഗുണങ്ങളുള്ളവര്, വിശുദ്ധ ഗുണത്തിലുള്ളവര്. വൈഷ്ണവ ഭഗവാനെ ആരാധിക്കും. കേൾക്കാൻ വയ്യ. ഞാൻ നിങ്ങളോട് ചോദിച്ചതായിരുന്നു, ഇതില് ഭഗവാൻ ആരാധിക്കുന്നത് ആരാണ്? സ്വാത്വികരായ ജനങ്ങള്, സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കും, രാജസിക സ്വഭാവത്തിലുള്ളവര് അസുരന്മാരെ ആരാധിക്കും, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. അപ്പൊ 3 കാറ്റഗറി ഓരോരുത്തര് പറഞ്ഞു അല്ലെ. സാത്വികര് ദേവന്മാരെ, രാജസിക സ്വഭാവികൾ അസുരന്മാരെ, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ. അപ്പൊ ഭഗവാൻ ഇതിൽ വന്നിട്ടില്ല. അപ്പൊ ഭഗവാന് വിശുദ്ധ ഗുണത്തിലുള്ളവര്, വിശുദ്ധ സത്വത്തിലുള്ളവർ. വിശുദ്ധ സത്വം, അതായത് ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ, എന്താ പറയാ, അതിജീവിക്കാൻ അതായത് ഇന്നലെ സത്വത്തിലുള്ളവര്, വിശുദ്ധ സത്വത്തിലുള്ളവർ അല്ലെങ്കിൽ വാസുദേവ അവസ്ഥയിലുള്ളവരാണ് ഭഗവാനെ ആരാധിക്കുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞു ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി, ഗുണാതീതൻ. നമ്മൾ അർജുനൻ ചോദിച്ചപ്പോ പറഞ്ഞു അല്ലെ, കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ. അങ്ങനെയുള്ള വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയും, ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി എന്ന് പറയും. കുറെ പോയിന്റുകൾ പറഞ്ഞില്ലേ. എന്നിട്ട് ഭഗവാൻ പറഞ്ഞില്ലേ, ഈ വ്യക്തിയാണ് ഗുണങ്ങൾക്ക് അതീതൻ എന്ന് പറഞ്ഞു. ആ ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി, ആ ഗുണാതീതനായ വ്യക്തിയാണ് ആരെ ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്. അതായത് വിശുദ്ധ സത്വത്തിലുള്ളത് അല്ലെങ്കിൽ വസുദേവ അവസ്ഥയിലെത്തിയ വ്യക്തി. ഈ 3 ഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിക്കാണ് ആരെ ആരാധിക്കാൻ സാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പൊ സാത്വികരായിട്ടുള്ളവര് ദേവന്മാരെ, രാജസിക സ്വഭാവികൾ അസുരന്മാരെ, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കും. ഈ 3 ഗുണത്തിനെ നമുക്ക് അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെ ആരാധിക്കും? ഭഗവാനെ ആരാധിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഈ അതായത് ഗുണങ്ങളുടെ അതീതനാവാം. നമ്മൾ ഗുണങ്ങളുടെ അതീതനയ്ക്ക് നമുക്കറിയാം സത്വഗുണവും നമ്മളെ ബന്ധിക്കാണ്. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കുന്നതാണ് എന്ത്? സത്വഗുണം. അപ്പൊ ഈ 3 ഗുണങ്ങളെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? അതിന് നമ്മൾ കവർ ചെയ്യണം, ഓവർകം ചെയ്താൽ, അതിന് നമ്മൾ തരണം ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമുക്ക് ആ വിശുദ്ധ സത്വത്തിലേക്ക് അല്ലെങ്കിൽ വസുദേവ അവസ്ഥയിൽ എത്താൻ സാധിക്കുള്ളൂ. ആ ഗുണത്തിൽ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ ആരാധിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? ആശാസ്ത്ര വിഹിതം ഘോരം തപ്യന്തേ തപോജനഃ ദംഭാഹങ്കാര സംയുക്ത കാമരാഗാബലാനിതഃ കർഷയന്ത ശരീരസ്ഥം ദുഭൂതഗ്രാമാമചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമമാസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. എന്താ പറയുന്നത് ഇവിടെ? കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായിക്കൊണ്ട് അഹംഭാവത്തോടു കൂടി എന്ത് ചെയ്യാണ്? സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളും മാത്രമല്ല ആ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രത്തില് നിർദ്ദിഷ്ടമല്ലാത്ത, ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിൽ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ ആരാണ്? അസുരന്മാരാണ്. അപ്പൊ ഇവിടെ എന്തുകൊണ്ട് പ്രേരിതരായിട്ട്? കാമം, നമ്മളെ ആഗ്രഹങ്ങള്, ആസക്തി, എന്തിനെങ്കിലും ആസക്തി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? അഹംഭാവത്തോടു കൂടി നമ്മൾ ചെയ്യുന്നതാണ് എന്താണ്? സ്വന്തം ശരീരത്തിന്റെ ഭൗതിക മൂലകങ്ങളെ പിന്നെ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ നശിപ്പിക്കുക.
അല്ലെങ്കിൽ ദ്രോഹിക്കുക, അങ്ങനെ ചെയ്തുകൊണ്ട് കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ എങ്ങനെയുള്ളവരാണെന്ന് പറയാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരാണെന്ന് പറയും. ഇത്തരത്തില് നമുക്ക് പറയില്ല ഒറ്റക്കാലുമേൽ തപസ് ചെയ്യുക, തല കുത്തി നിന്നിട്ട് ചെയ്യുക, നമ്മൾ എന്തൊക്കെയൊക്കെ പല രീതിയിലും നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവര് എന്താണ്? ഭഗവാൻ ഇതിനൊന്നും എന്ത് ചെയ്യുന്നില്ല, അനുകൂലിക്കുന്നില്ല. ഇതൊക്കെ മരണം പോലും സംഭവിക്കാവുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവര് ഏത് ഗുണത്തിൽ വരുന്നവരാണ്? ആസുരിക സ്വഭാവത്തിലുള്ളവരാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. ഇനി എന്താ പറയുന്നത് അടുത്തതില്? ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ മനുഷ്യർക്ക് ഭക്ഷണത്തിന്റെ കാര്യത്തിലും എന്ത് വരും? ഇഷ്ടാനിഷ്ടങ്ങള് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചുണ്ടാകും. അപ്പൊ ഭക്ഷണങ്ങളും നമ്മൾ എങ്ങനെയായിരിക്കും? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് ഭക്ഷണത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങളും നമുക്ക് സംഭവിക്കും. യജ്ഞങ്ങള്, ദാനം, തപസ് എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ എന്തുണ്ടാവും? ഈ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാനാണ് ഭഗവാനോട് പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണെന്നാണ് ഇനി പറയാൻ പോകുന്നത് ഭഗവാൻ. അപ്പൊ നമ്മള് ഇപ്പൊ എന്തൊക്കെ പറഞ്ഞത്? ഭക്ഷണത്തിന്റെ കാര്യത്തില് യജ്ഞം, ദാനം, തപസ്. അപ്പൊ ഈ 4 കാര്യങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. എന്തൊക്കെയാണ്? ഭക്ഷണങ്ങളെ കുറിച്ചും, പിന്നെ യജ്ഞത്തെ കുറിച്ചും, ദാനത്തെ കുറിച്ചും, തപസ്സിനെ കുറിച്ചും. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ അധ്യായത്തില് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ എന്താ പറയണത്? ഭക്ഷണത്തെ കുറിച്ച് അല്ലെ. നമ്മൾ പറഞ്ഞു ഭക്ഷണം, യജ്ഞം, ദാനവും, തപസ് ഇത് ഈ ഓരോ ഗുണത്തിനനുസരിച്ചും എന്തുണ്ടാവും പറഞ്ഞു? വ്യത്യാസമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഫസ്റ്റത്തെ എന്താ പറയണത്? ആയു, സത്വബല, ആരോഗ്യം, സുഖ, പ്രീതി, വിവർദ്ധനഃ, രസ്യ, സ്നിഗ്ധ, സ്ഥിര, കൃത്യ, ആഹാര, സ്വാത്വികി പ്രിയഃ. സ്വാത്വിക പ്രിയ എന്താ പറഞ്ഞ? ദീർഘായുസ്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും, രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, നമുക്ക് ബലം നൽകുന്നതും ആരോഗ്യം നൽകുന്നതും, സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും, രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യകരമായിട്ടുള്ള ആഹാരമായിരിക്കും ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ദീർഘായുസ് നൽകുന്ന രീതിയിലുള്ള ഭക്ഷണം, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്ന രീതിയിലുള്ള ഭക്ഷണം, ആരോഗ്യം, സന്തുഷ്ടി നൽകുന്ന ഭക്ഷണം, സംതൃപ്തി നൽകുന്നത്, പിന്നെ രസവത്തായിട്ടുള്ളത്, പ്രീതികരവ്, സ്നിഗ്ധമായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് മാത്രം കൊഴുപ്പുള്ള ഭക്ഷണങ്ങള്, അങ്ങനെ ആസ്വാദികരമായിട്ടുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്ന, തേജസ്സും ഓജസ്സും ഒക്കെ പ്രദാനം ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് പൊതുവെ ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം. അപ്പൊ നമുക്ക് ഈ 3 സ്വഭാവത്തിലുള്ളവരുടെ ഭക്ഷണം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇതിലേത് ഗണത്തിൽ വരുന്നു എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അടുത്തത് കട്മളാലവണ തൃഷ്ണോ കട്മളാലവണ തൃഷ്ണ തീക്ഷ്ണ അരൂക്ഷ വിദാഹിനഃ ആഹാര രാജസസ്യേഷ്ട ദുഃഖ ശോകാമയ പ്രദ. എന്താ പറഞ്ഞ? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. അത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പൊ കയ്പുള്ളത്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷ്യങ്ങള് എന്തിന് കാരണമാകും? നമുക്ക് ദുഃഖങ്ങൾക്കും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ. അപ്പൊ നമുക്ക് കയ്പ്, നല്ല കയ്പുള്ള ഭക്ഷണം, പുളിപ്പുള്ള ഭക്ഷണം, പുളിപ്പ്, ഉപ്പ്, കടുത്ത ചൂട്, എരിവ്, അതായത് വരൾച്ച എന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഭക്ഷണങ്ങൾ, ഇതൊക്കെയാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അതായത് ഉപ്പെന്ന് വെച്ചാൽ സാധാരണയിലും കുറച്ച് പിന്നെയും കൂടുതൽ ഉപ്പ് വേണം, ഭയങ്കര ചൂട് വേണം, പിന്നെന്താണ് നല്ല എരിവ് വേണം, നല്ല പുളി. കയ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ കയ്പയ്ക്ക, പാവയ്ക്ക, അതിന്റെ കയ്പല്ല ഉദ്ദേശിക്കുന്നത്. ആ ഭക്ഷണത്തിന് ചില കയ്പ് എന്ന് പറയാം നമുക്ക്. അത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്. അതായത് നല്ല എരിവുള്ള ഭക്ഷണങ്ങൾ, നല്ല പുളിയുള്ളത്, എല്ലാറ്റിനും നോർമലിന്ന് കുറച്ചും കൂടി കൂടിയിട്ട്
നോർമലി ഉള്ളതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ എക്സ്ട്രീം ആയിട്ട് നമുക്ക് പറയാം. അത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷണം നമുക്ക് എന്തിനു കാരണമാകുന്നതാണ്? രോഗങ്ങൾക്കും ദുഃഖത്തിനും വഴിവെക്കുന്നതാണ് എന്ത്? ഇത്തരത്തിലുള്ള ഭക്ഷണം. അപ്പൊ രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു, സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. ഇനി താമസ സ്വഭാവത്തില് തമോ ഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണത്തെ കുറിച്ച് പറയുന്നതാണ്. യാതയാമം ഗതരസം പരിഷിതം ചെയ്യത് ഉച്ഛിഷ്ടാമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസ സ്വഭാവികൾ ഏത് ഭക്ഷണം ഇഷ്ടപ്പെടുന്നത്? 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടം തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണം. അതാണ് ആരിഷ്ടപ്പെടുന്നത്? താമസിക സ്വഭാവത്തിൽ അവരിഷ്ടപ്പെടുന്നത്. അതായത് സ്വാദ് നഷ്ടപ്പെട്ടിട്ടുള്ള, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം അല്ലെങ്കിൽ തൊടാൻ കൊള്ളാത്ത, അതായത് പഴകിയതായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങള്, അല്ലെങ്കിൽ ഇത് അത്യാവശ്യം എന്താണ് കുറച്ച് പഴകിയതായിട്ടുള്ള, അല്ലെങ്കിൽ ഇന്നത്തെ നാളെ കഴിക്കുന്നത്, അങ്ങനത്തെ രീതിയിലുള്ളത്. ചിലവർ കരുത്തി കൂട്ടിയിട്ട് എടുത്തു വെച്ചിട്ട് അത് കേടാക്കിയിട്ട് കഴിക്കുന്നവരുണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ ആരിഷ്ടപ്പെടുന്നതാണ്? താമസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. 3 മണിക്കൂർ മുന്നും പാകം ചെയ്തതെന്ന് പറഞ്ഞ എന്താണ് അർത്ഥാക്കുന്നത്? അവിടെ പറഞ്ഞിട്ടില്ലേ നമ്മളെ ക്ലാസ്സില്? 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തെന്ന് പറയുമ്പോ ഗുണം നഷ്ടപ്പെടുന്നോ? അതെ, ജീവാംശങ്ങൾ നഷ്ടപ്പെടും. എന്താണ് പറഞ്ഞത്? അതായത് നമ്മള് 3 മണിക്കൂർ മുന്ന് പാകം ചെയ്യുന്ന വെച്ചാൽ നമ്മള് ഭക്ഷണം കഴിക്കുന്നത് ഭക്ഷണത്തിന്റെ ഗുണം നഷ്ടപ്പെടും, ഊർജം നഷ്ടപ്പെടും മാതാജി. നമ്മള് ആ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് ശരീരത്തിന് ഊർജം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് എന്തുണ്ടാവില്ല? അതിന്റെ ആ ഒരു ഗുണം അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളിപ്പോ കഴിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുന്നല്ലാതെ ആ ഭക്ഷണത്തിന്റെ ഉദ്ദേശം, അവിടെ കഴിക്കുന്നതിന്റെ ഉദ്ദേശം അവിടെ നമുക്ക് നടക്കുന്നില്ല. അതാണ് 3 മണിക്കൂർ മുൻപ് പാകം ചെയ്തതെന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഭക്ഷണം ആരിഷ്ടപ്പെടുന്നതാണ്? താമസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പൊ 3 തരത്തില് ഉള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. സാത്വികര്, രാജസിക, താമസികം. സാത്വികർ എങ്ങനെയാണ് പറഞ്ഞത്? സാത്വികർ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയുള്ള ഭക്ഷണം എന്ന് പറഞ്ഞു? 3 തരത്തിലുള്ള തേജസ്സും നൽകുന്ന ഭക്ഷണം ആരോഗ്യം അസാധ്യമായ ഭക്ഷണമായിരിക്കണം. അതായത് നമ്മുടെ ശരീരത്തിന്റെ നല്ല ഓജസ്സും തേജസ്സും നൽകുന്ന ഭക്ഷണമാണ് രാജസിക സ്വഭാവികൾ. എങ്ങനെയുള്ളതാണ് ഇഷ്ടപ്പെടുന്നത്? എരിവുള്ളത്, നല്ല ഇങ്ങനെയൊക്കെയുള്ള താമസിക സ്വഭാവത്തിലുള്ളവർ ഭക്ഷണം ഇഷ്ടപ്പെടുന്നു. 3 മണിക്കൂർ മുമ്പ് പാകം ഇഷ്ടമല്ലാത്തതുമായ ആഹാരം. അതാണ് ആരിഷ്ടപ്പെടുന്നത്? താമസിക സ്വഭാവം. 3 തരത്തില് ഉള്ളവരുടെ, 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണ രീതിയെ കുറിച്ച് നമ്മൾ കണ്ടു. സാത്വികരും, പിന്നെ രാജസികരും, താമസികരും എത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഭക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആരൊക്കെയാണ്, ഏതൊക്കെ കാറ്റഗറിയാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അത് നമ്മൾ 3 മനസ്സിലാക്കി. ഇനി അടുത്തത് യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. 3 തരത്തിലുള്ള യജ്ഞ, 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അഫലാകാംക്ഷി ഫിർ യജ്ഞോ വിധി ദിഷ്ടോയ ഇച്ഛതേ യഷ്ടവ്യമേവേതി മന സമാധായ സസ്വാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെ, ഫലോദ്ദേശമില്ലാതെ ശ്രദ്ധമായും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികം. ഇപ്പൊ യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഫലോദ്ദേശമില്ലാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞം. അപ്പൊ യജ്ഞങ്ങൾ ചെയ്യുന്നു, ഫലം ആഗ്രഹിക്കുന്നില്ല, ശ്രദ്ധയോടുകൂടി ചെയ്യുന്നു, വേദവിധി പ്രകാരം ചെയ്യുന്നു, കർത്തവ്യബോധത്തോടെ ചെയ്യുന്നു. അപ്പൊ അത്തരത്തിലുള്ള യജ്ഞമാണ് എന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്.
ഇനി രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നതോ അഭിസന്ധായ തു ഫലം രംഭാർത്ഥം അപി ചൈവയത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കുന്ന യജ്ഞം രാജസികം എന്ന് പറയുക. ഭരതശ്രേഷ്ഠ അല്ലയോ ഭരതശ്രേഷ്ഠ, രാജസിക യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടി അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായ യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ അതായത് നമ്മള് എന്തെങ്കിലും ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്വർഗം നേടാൻ വേണ്ടിയിട്ട്, ഇപ്പൊ എന്താ പറയാ, സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗമൊക്കെ കിട്ടും അല്ലെ. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ പ്രയോജനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര എന്താ പറയാ ഗർവ് കാട്ടാന്ന് പറയുമ്പോ നമുക്കിപ്പോ കുറെ ഭയങ്കര സാമ്പത്തികമായിട്ട് കുറെ ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? യജ്ഞങ്ങൾ ചെയ്യാണ്. അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങൾ, ഇതൊക്കെ എന്തിലാ വരുന്നത്? രാജസികമായിട്ട് പറയാം. അപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ മുന്നിൽ ആളാകാൻ വേണ്ടിയിട്ട് പറയും അല്ലെ, ഗർവ് കാട്ടാൻ വേണ്ടിയിട്ടൊക്കെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഇനി താമസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ഏതാണ്? വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ വേദവിധികൾ അനുസരിക്കുന്നില്ല, പ്രസാദ വിതരണം ചെയ്യുന്നില്ല, മന്ത്രോച്ചാരണം ചെയ്യുന്നില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല, ഇതൊന്നും ഇല്ലാതെ, വിശ്വാസമില്ലാതെ, പിന്നെന്താണ്? വിശ്വാസവും ഇല്ല, അങ്ങനെ ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ വേദോക്ത വിധികൾ അനുസരിക്കുന്നില്ല, പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം ഇതൊന്നും നടക്കുന്നില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല, ഇങ്ങനെ വിശ്വാസവും ഇല്ല, അങ്ങനെ ചെയ്യുന്നതാണ് എന്ത്? തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ വേദവിധികൾ അനുസരിക്കുന്നില്ല, പ്രസാദ വിതരണം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ എന്താണ്? യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോ എന്താണ്? പ്രസാദം ഉണ്ടാവും. ആ പ്രസാദം നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവർക്കും വിതരണം ചെയ്യണം. പ്രസാദത്തിന് എല്ലാ ദുഃഖങ്ങളും നമ്മൾ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ പ്രസാദം നമ്മൾ എല്ലാവർക്കും വിതരണം ചെയ്യണം. പക്ഷെ നമ്മൾ പ്രസാദം വിതരണം ചെയ്യുന്നില്ല. നമ്മൾ പറഞ്ഞു തന്നെ പ്രസാദം ആരെങ്കിലും കൊടുക്കണ കണ്ടു കഴിഞ്ഞാൽ പോയി കൈ നീട്ടി നമ്മൾ പ്രസാദം മേടിക്കണം എന്ന് പറഞ്ഞു. കാരണം ഭഗവാന്റെ കാരുണ്യാണത്. നമ്മുടെ ദുഃഖങ്ങൾ ഇല്ലാതാക്കാൻ പ്രസാദത്തിന് സാധിക്കും. പോയിട്ട് ചെന്ന് മേടിക്കണം എന്നാ പറയാം. നമ്മൾക്ക് കൊണ്ടുതരുമെന്ന് നമ്മൾ നോക്കി നിൽക്കാതെ പോയിട്ട് മേടിക്കണം പ്രസാദം. അങ്ങനെ പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണങ്ങൾ ചെയ്യാതെ, പൂജാരിക്ക് ദക്ഷിണ ഒന്നും കൊടുക്കാതെ ചെയ്യുന്നത്, പിന്നെ വിശ്വാസവും ഇല്ല, അങ്ങനെ ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ 3 തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതില് ഫസ്റ്റത്തെ സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായിട്ട് വേദവിധി പ്രകാരം കർത്തവ്യം ാണ് എന്ത്? ആദ്യത്തെ പറഞ്ഞത് എന്താണ്? സാത്വികമായിട്ടുള്ള യജ്ഞം. ഇനി രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള അനുഷ്ഠിക്കുന്നതാണ് രാജസികമായിട്ടുള്ള യജ്ഞം. താമസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് വേദോക്ത വിധികൾ അനുസരിക്കുന്നില്ല, പ്രസാദ വിതരണം ചെയ്യുന്നില്ല, മന്ത്രോച്ചാരണം, പൂജാരി ദക്ഷിണ കൊടുക്കുന്നില്ല. അതായത് വേദവിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം ചെയ്യാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, പിന്നെ വിശ്വാസമില്ലാതെ. അതായത് ഇപ്പൊ നമ്മൾ മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട് നമ്മൾ ചെയ്യുന്നു, നമുക്ക് വിശ്വാസം ഇല്ല, പക്ഷെ അവർ നിർബന്ധിച്ച കാരണം കൊണ്ട് നമ്മൾ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ ഭക്ഷണകൃത്തിനെ കുറിച്ച് പറഞ്ഞ 3 പേരുടെ, യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു 3 പേരുടെ. ഇനി അടുത്തത് തപസ്സിനെ കുറിച്ച് പറയാണ്. ദേവ ദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മുറിഞ്ഞു പോണ്ടാ. എന്റെ മുറിയുന്നുണ്ടോ? ഓക്കെ, മാതാജി സൗണ്ട് ക്ലിയർ ഇല്ല. ഇപ്പോഴോ? ഇപ്പൊ കേക്കണ്ട്. ഓക്കെ. ഇവിടെ എന്താ പറഞ്ഞത്? പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആദരിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറഞ്ഞു. അപ്പൊ തപസ്
ഇതിലെന്താ പറഞ്ഞത്? മൂന്നാമത്തെ നമ്മളിപ്പോ തപസ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ തപസ്സില് 3 തരം തപസ്സുണ്ട്. മൂന്നാമത്തെ ഇപ്പൊ നമ്മള് ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു, യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, ഇനി അടുത്തത് തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഈ തപസ് 3 തരം ഉണ്ട്. ഒന്ന് ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക. 3 തരം തപസ് പറയുന്നത് ശാരീരികം, വാഗ്മയം, മാനസികം. ഇതില് ശാരീരിക തപസ് എന്ന് പറയുന്നത് ഭഗവാന് അല്ലെങ്കിൽ ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കള്, അങ്ങനെ തുടങ്ങിയ ഉന്നതന്മാരെ നമ്മൾ ആദരിക്കുക. പിന്നെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ശാരീരികമായ തപസ്സിൽ വരുന്നതാണ്. അതായത് നമ്മൾ എന്ത് ചെയ്യണം? ദേവന്മാരെ ആരാധിക്കുക, ഭഗവാനെ ആരാധിക്കുന്ന ദേവന്മാര് അല്ലെങ്കിൽ ബ്രാഹ്മണന്മാര്, അങ്ങനെ വിശിഷ്ട വ്യക്തികള്, ഗുരുവിനെ, മാതാപിതാക്കളെ, ഇവരൊക്കെ നമ്മൾ ആദരിക്കുന്നത് നമ്മൾ എന്താണ്? സാത്വികമായിട്ടുള്ള ശാരീരിക തപസ്സിൽ വരുന്നതാണ്. പിന്നെ അത് മാത്രല്ല, എന്താണ്? ശുചിത്വം, പിന്നെ പെരുമാറ്റത്തില് ലാളിത്യം, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ശാരീരിക തപസ്സില് പറയാം നമുക്ക്. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞു വാഗ്മയ തപസ്. വാഗ്മയ തപസ് എന്ന് പറഞ്ഞാല് അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയേത് സ്വാധ്യായാഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവും ഹിതകരമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണമാണ് വാഗ്മയ തപസ്. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം? സത്യമായിരിക്കണം. നമ്മൾ പറയുന്നത് എന്തായിരിക്കണം? സത്യം സംസാരിക്കുക, സത്യം പറയാൻ പഠിക്കണം. പ്രയോജനകരമായിരിക്കണം, അത് കേൾക്കുന്നവർക്ക് പ്രയോജനകരമായിരിക്കണം. അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക്, ഒന്നില്ലെങ്കിൽ പറയുന്ന വ്യക്തിക്ക് പ്രയോജനം ഉണ്ടാവണം, അല്ലെങ്കിൽ കേൾക്കുന്ന വ്യക്തിക്ക് പ്രയോജനം ഉണ്ടായിരിക്കണം. പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, മറ്റുള്ളവർക്ക് എന്താ പറയാ ടെൻഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള അതായിരിക്കരുത് പറയുന്നത്. ഹിതകരമായ സംഭാഷണം, ഇത് പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണവും എന്തിൽ വരുന്നതാണ്? വാഗ്മയ തപസ്സിൽ വരുന്നതാണ്. ഇപ്പൊ വാഗ്മയ തപസ് എന്ന് പറഞ്ഞാല് സത്യം പറയാ, അത് മറ്റുള്ളവർക്ക്, കേൾക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ പറയുന്ന വ്യക്തിക്ക് പ്രയോജനകരമായിരിക്കണം. പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, അവർക്ക് എന്താ പറയാ ടെൻഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇതായിരിക്കരുത്. ഹിതകരമായ സംഭാഷണം, പതിവായിട്ടുള്ള മന്ത്രോച്ചാരണം എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ വരും. ഇതാണ് വാഗ്മയ തപസ് എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു വാഗ്മയ തപസ്. ഇനി മൂന്നാമത്തത് എന്താ പറയുന്നത്? ശാരീരിക തപസ് കഴിഞ്ഞു, വാഗ്മയ തപസ് കഴിഞ്ഞു, ഇനി മാനസിക തപസ്. വാഗ്മയ തപസ് ഒരിക്കൽ കൂടി പറയൂ. ഏത് കേട്ടില്ല? വാഗ്മയ തപസ് ഒരിക്കൽ കൂടി പറയൂ. വാഗ്മയ തപസ് എന്ന് പറഞ്ഞാല് നമ്മള് സത്യം പറയാം. ഫസ്റ്റ് എന്താണ് പറയണത്? നമ്മള് വാക്കുകൊണ്ട് തപസ് ചെയ്യാം, വാക്കുകൾ കൊണ്ട് പറയുന്നത്. അത് എന്താ പറയാ, ഇപ്പൊ ഫസ്റ്റ് നമ്മള് സത്യം മാത്രം പറയാം. രണ്ടാമത്തത് പറയുന്ന വ്യക്തിക്കും കേൾക്കുന്ന വ്യക്തിക്കും പ്രയോജനം ഉണ്ടായിരിക്കും, ആരെങ്കിലും ഒരാൾക്കെങ്കിലും പ്രയോജനം ഉണ്ടായിരിക്കും. നമ്മൾ പറയുന്ന കാര്യം ഒന്നുകിൽ പറയുന്ന ആൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവണം, അല്ലെങ്കിൽ കേൾക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവണം. അല്ല മൂന്നാമത്തത് പിന്നെ എന്താ പറയാ, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തത്. ആ പറയുന്ന കാര്യം കേൾക്കുന്നവർക്ക് എങ്ങനെ ഉണ്ടാവരുത്? അവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നതായിരിക്കരുത്. പിന്നെ ഹിതകരമായ സംഭാഷണം. ഹിതകരമായ സംഭാഷണം എന്തിൽ വരുന്നതാണ്? മറ്റുള്ളവർക്ക് ഹിതമായ രീതിയിൽ നമ്മൾ സംസാരിക്കുക. പിന്നെന്താണ് പറയുന്നത്? പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണവും എന്തിൽ വരുന്നതാണ്? വാഗ്മയ തപസ്സിൽ വരുന്നത്. അപ്പൊ നമ്മള് സത്യം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ സത്യം എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു? കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തെന്ന് പറഞ്ഞു. നമ്മൾ അതിനൊരു ഉദാഹരണം നമ്മൾ ഒന്നാമത്തെ ലെവലിൽ പറഞ്ഞിട്ടുണ്ടാവും. അതായത് ഒരു രോഗി ഇപ്പൊ മരിക്കുന്നുള്ള നിലയിൽ നിൽക്കാണ്. പക്ഷെ അപ്പൊ ഇവിടെ ഈ ഹോസ്പിറ്റലൊന്നും ചെയ്യാനില്ല ആ ഡോക്ടറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. അപ്പൊ ആ രോഗിയുടെ അടുത്ത് ഡോക്ടർ പറയാണ്, നിങ്ങൾ ഇനിയിപ്പോ ഇവിടെ ചികിത്സിക്കാനൊന്നും പറ്റില്ല, ഒന്നുമില്ല ചികിത്സിക്കാനായിട്ട്, ഇനി വീട്ടിൽ പോവാ, നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്നതാണോ ശരി? നമ്മളിപ്പോ ഈ വാഗ്മയ തപസ് പ്രകാരം അതല്ല, നിങ്ങളുടെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇനി വീട്ടിൽ പോയിക്കോളൂ, റെസ്റ്റ് എടുത്തോളൂ എന്ന് പറയാം. പക്ഷെ ആ ഡോക്ടർ സത്യം മാത്രം പറയുകയാണെങ്കിൽ എന്ത് പറയും? നിങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാനില്ല, നമ്മളെ സൈഡിൽ നിന്നെല്ലാം കഴിഞ്ഞു, ഇനി നിങ്ങൾ വീട്ടിൽ പോകാൻ ഇച്ചിരി മരണമല്ലാതെ വേറെ ഒന്നുമില്ല എന്ന് ആ ഡോക്ടർ സത്യം പറയുകയാണെങ്കിൽ പറയണം അല്ലെ? പക്ഷെ ഇങ്ങനെ പറയുകയാണെങ്കിൽ ചിലപ്പോ എന്ത് പറയാം? ആ ഡോക്ടർക്ക് എന്ത് പറയാം? ഇനി കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്തോളൂ എന്ന് നല്ല രീതിയിൽ പറയാം. അപ്പൊ ഇതില് വാഗ്മയ തപസ് എന്ന് പറയുമ്പോ എങ്ങനെയാണ് ആ ഡോക്ടർ പറയേണ്ടത്? ഹരേ കൃഷ്ണ. സത്യം പറയണം. സത്യം പറയണം.
അതായത് ഒന്നും ചെയ്യാനില്ല, കാരണം നമ്മളെ സൈഡിൽ നിന്ന് ചികിത്സിക്കാൻ ഇനി ഒന്നും ബാക്കിയൊന്നുമില്ല. ഇനി ഭഗവാന്റെ അടുത്ത് പോകാൻ സാധ്യതയുള്ളൂ. അങ്ങനെ പറയരുത്. അതല്ല മാതാജി, നമ്മൾ പറയുന്ന വാക്ക് സത്യമായിരിക്കണം, മറ്റുള്ളവർക്ക് പ്രയോജനം പറയുന്ന വാക്കുകൾ ഉണ്ടായിരിക്കണം. സത്യമായിരിക്കണം. കേൾക്കുന്നവർക്ക് അത് സത്യമുണ്ടായിരിക്കണം, വീട്ടിൽ പ്രയോജനം വേഗമാകും റെസ്റ്റ് എടുത്തോളൂ എന്ന് പറയണം. പതിവായുള്ള വേദമന്ത്രചരണവുമാണ് വാഗ്മയങ്ങളെ നട്ടാവട്ടെ. ഇപ്പൊ എന്താ പറയേണ്ടത്? നമ്മ ഒരു കാര്യം പറഞ്ഞല്ലേ, സത്യം പറയാം, പക്ഷെ അത് എങ്ങനെയായിരിക്കണം? കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തെന്ന് പറയണില്ല. അപ്പൊ ചില സ്ഥലത്ത് നമ്മൾ എന്ത് പറയേണ്ടി വരും? അവിടെ ആ ഡോക്ടർ പറഞ്ഞ സത്യം എന്താണ്? ആ രോഗിക്ക് വിഷമുണ്ടാക്കാത്ത രീതിയിലായിരിക്കണം സംസാരിക്കേണ്ടത്, അല്ലെ? അപ്പൊ എന്തെന്നായിരിക്കണം പറയേണ്ടത്? നമ്മൾ പറഞ്ഞ പോലെ തന്നെ, അതായത് വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തോളൂ, കാരണം പ്രശ്നമൊന്നുമില്ല, താങ്കൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നോർമൽ ആണെന്ന് പറഞ്ഞിട്ട് വിടും, അല്ലെ? പക്ഷെ നമുക്കറിയാം ചിലപ്പോ ഇത്തിരി സമയം ഉണ്ടാവുള്ളൂ, പക്ഷെ ഒരിക്കലും എന്ത് പറയില്ല ഡോക്ടർ? ആ ഡോക്ടർ അവിടെ സത്യം പറയില്ല. അപ്പൊ അതെന്താണ്? അത് വാഗ്മയ തപസ്സാണ്. അവിടെ ആ ഡോക്ടർ സത്യം പറഞ്ഞാൽ എന്തിലേക്ക് പോകത്? തമോ ഗുണത്തിലേക്ക് പോയി. ആ തപസ് വാഗ്മയമായിട്ടുള്ള തപസ്സല്ല അതല്ലേ? അതുകൊണ്ട് അങ്ങനെയായിരിക്കണം നമ്മള് സത്യം എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ സത്യം മാത്രം പറയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചില സ്ഥലത്ത് അതായിരിക്കണം സത്യം, അല്ലെ? മറ്റുള്ളവർക്ക് എങ്ങനെ ഉണ്ടാവരുത്? അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നതായിരിക്കരുത് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഇപ്പൊ മനസ്സിലായോ വാഗ്മയ തപസ്? ഹരേ കൃഷ്ണ. മനസ്സിലായി. അടുത്തത് മാനസികമായ തപസ്. മാനസികമായ തപസ് എന്ന് പറയുമ്പോ എന്താണ്? മനഃപ്രസാദ സൗമ്യത്വം, മൗനമാത്മാവി നിഗ്രഹ, ഭാവ സംശുദ്ധിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ ഉൾപ്പെടുന്നു. ഇപ്പൊ മാനസിക തപസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണത്? സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി. നമുക്ക് എന്തുണ്ടാവണം? സംതൃപ്തി ഉണ്ടാകാം. പിന്നെ അതുപോലെ തന്നെ സംതൃപ്തി ഉണ്ടാകണം. നമുക്ക് സംതൃപ്തി ഉണ്ടാകണം എപ്പോഴാണ്? നമുക്ക് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന്, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമ്മളെ വിചാരങ്ങളെ അല്ലെങ്കിൽ നമ്മൾ പിൻവലിക്കുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? സംതൃപ്തി ഉണ്ടാകുന്നത്. അപ്പൊ സംതൃപ്തി ഉണ്ടാകണം. പിന്നെന്താണ്? രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞ സൗമ്യത. നമ്മൾ എങ്ങനെയായിരിക്കണം? സൗമ്യരായിരിക്കണം. മൗനം പാലിക്കണം. മൗനം പാലിക്കുക എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ മൗനം പാലിക്കണം. ഭഗവാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എന്തായിരിക്കണം? വാചാലനായിരിക്കണം. പിന്നെ ആത്മസംയമനം പാലിക്കുക, സ്വഭാവത്തിൽ ശുദ്ധി ഉണ്ടാവുക. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? മാനസികമായ തപസ്സിൽ പെടുന്നു. അപ്പൊ തപസ് 3 തരം നമ്മൾ കണ്ടു. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. ശാരീരിക തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞു എന്താണ്? ഭഗവാന്, പരമപുരുഷനെ, ബ്രാഹ്മണന്മാരെ, ആധ്യാത്മിക ആചാര്യന്മാരെ, മാതാപിതാക്കള്, ഇങ്ങനെയുള്ളവരൊക്കെ ആരാധിക്കുന്നത് അല്ലെങ്കിൽ ആദരിക്കുന്നത് പിന്നെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, ശാരീരിക തപസ്സിൽ വരും. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു ഏതാണ്? വാഗ്മയ തപസ്. വാഗ്മയ തപസ് എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞത്? സത്യമായിരിക്കണം, പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായിട്ടുള്ള സംഭാഷണവും പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ വരുന്നതാണ്. മൂന്നാമത്തതാണ് മാനസിക തപസ്. എന്നുവെച്ചാൽ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി. ഇതൊക്കെ ഏതിൽ വരും? മാനസികമായ തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ 3 തരം തപസ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി ഈ 3 തരം തപസ്സും ഭഗവാന് വേണ്ടിയിട്ട് ചെയ്താൽ നമ്മൾ അതെന്താവും? സാത്വികമാകുന്നാണ് ഈ 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈ അഫലാകാംക്ഷിഭിർയുക്തേ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സാത്വികം എന്ന് പറയാം. അപ്പൊ ഈ 3 തരത്തിലുള്ള തപസ് ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടിയിട്ട് ഭഗവാന് വേണ്ടി മാത്രം നമ്മൾ ചെയ്തു പോരാണെങ്കിൽ നമുക്ക് അതിനെന്ത് പറയാം? സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും.
ഇനി അടുത്തതിൽ എന്താ പറഞ്ഞത്? സത്കാരമാന പൂജാർത്ഥം തപോധംബേന ചൈവയേത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആരാധന, മറ്റുള്ളവരുടെ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണെന്ത്? രാജസികമായിട്ടുള്ള തപസ്. അത് ക്ഷണികമായിട്ടുള്ളതും അനിശ്ചിതമായിട്ടുള്ളതുമാണ്. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരാധന നേടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന തപസ്സാണെന്ത്? രാജസികമായിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെ ചെയ്ത് നമ്മൾ മറ്റുള്ളവരുടെ ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ആദരവ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ചില തപസ്സുകൾ, അതൊക്കെ നമ്മൾ എന്തിൽ പറയാം? രാജസികമായിട്ടുള്ളതെന്ന് പറയാം. അതെങ്ങനെയായിരിക്കും? ക്ഷണികമായിരിക്കും. പിന്നെ എങ്ങനെയായിരിക്കും? അത് അനിശ്ചിതമായിരിക്കും എന്ന് പറയാവുന്നതാണ്. ഇനി മൂന്നാമത്തത് എന്താ പറയണത്? അടുത്തത് തമോ ഗുണത്തിലുള്ള തപസ് പറയില്ലേ? പറഞ്ഞോളൂ. ഈ ക്ഷണികം എന്ന് പറയുമ്പോ എന്താ അർത്ഥം വരിക? ക്ഷണികമായിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടാകുന്നത്. ക്ഷണികവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടാവുന്നത്. അതായത് ക്ഷണിക തപസ് എന്ന് പറയുമ്പോ നമുക്ക് ഒന്നും കൂടി പറയാം. നമ്മളിപ്പോ ആൾദൈവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മള് ക്ഷണികമായിട്ടുള്ള നമുക്ക് ഒന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാല്, ചിലവരുടെ സ്ഥലത്ത് നമുക്ക് ചിലവരെന്താണ്, നമ്മൾ ഭയങ്കര ഭഗവാനെ എന്താ പറയാ, ഞങ്ങൾക്ക് ഭയങ്കര ശക്തികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൾദൈവങ്ങൾ എന്ന് പറയാം നമുക്ക് വേണച്ച. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ ചെയ്യും? സാധാരണക്കാരെ പറ്റിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടാവും അല്ലെ? അവരെന്താ ചെയ്യാ? ദൈവാണല്ലോ അവര്, ദൈവാണെന്ന് പറഞ്ഞിട്ട് അവരെ കാല് കഴുകിക്കുക, അവർക്ക് കുറെ പൈസ കൊണ്ട് കൊടുക്കുക, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യും ഇല്ലേ? അങ്ങനെ ചെയ്യുന്നവരില്ലേ? നമ്മൾ കേട്ടിട്ടില്ലേ അങ്ങനെയൊക്കെ? അപ്പൊ അങ്ങനെയുള്ളവര് ഈ മദ്രാസിലെ ഓം ശക്തി പറഞ്ഞിട്ട് ഒരു അമ്പലം ഉണ്ട് മാതാജി. അവിടെ ലൈനായിട്ട് കാല് കഴുകിപ്പിക്കും താലമൊക്കെ വെച്ചിട്ട്. അപ്പൊ അങ്ങനത്തെ ഒക്കെ. അപ്പൊ ഇത് എനിക്കറിയില്ല. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ രീതിയില് അവരൊക്കെ സാധാരണ മനുഷ്യന്മാരാണ്. പക്ഷെ ഇവരെന്താ പറയണത്? അവർക്ക് അങ്ങനത്തെ ശക്തി ഉണ്ട്, അവര് ഭഗവാനാണ്, അവര് ദൈവമാണെന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണക്കാരെ പറ്റിക്കുന്ന അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ അതൊക്കെ നമുക്ക് എന്തില് പറയാം? ഈ രാജസികമായിട്ടുള്ള എന്തില് പറയുന്നതാണ്? തപസ്സിൽ പറയാം അല്ലെ? രാജസികമായിട്ടുള്ള ഇതാണെന്ന് പറയാം നമുക്ക്. അപ്പൊ ഇതൊക്കെ ക്ഷണികമായിട്ടുള്ളത് കുറച്ചു നാളെ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോ എന്താണ്? എല്ലാവർക്കും മനസ്സിലായി തുടങ്ങും, അതൊക്കെ ഇല്ലാണ്ടാവും. പിന്നെ അവര് വേറെ എന്തെങ്കിലും ചെയ്യും. അപ്പൊ അങ്ങനത്തെ രീതിയിലുള്ളതാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് താമസിക തമോ ഗുണത്തിലുള്ളത്. മൂഢഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമാസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. ഇപ്പൊ മൂഢബുദ്ധി മൂലം, നമ്മളെ മൂഢമായിട്ടുള്ള ബുദ്ധി മൂലം നമ്മൾ എന്ത് ചെയ്യാണ്? ഒന്നുകിൽ സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ്. ഹിരണ്യകശിപുവിനൊക്കെ ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. ഹിരണ്യകശിപു ഒക്കെ എന്താണ്? ദേവന്മാരെയൊക്കെ ഹിംസിക്കാൻ വേണ്ടിയിട്ടാണ് തപസ് അനുഷ്ഠിച്ചത്. അത്തരത്തിലുള്ള തപസ്സൊക്കെ എന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്സാണെന്ന് പറയാം നമുക്ക്. അപ്പൊ 3 തരത്തിലുള്ള തപസ് നമ്മൾ പറഞ്ഞു. സാത്വികമായിട്ടുള്ളതും രാജസികമായിട്ടുള്ളതും തമോ ഗുണത്തിലുള്ളതും അല്ലെ? സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് പറഞ്ഞു നമ്മള്. 3 തരത്തിലുള്ള തപസ് ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് സാത്വികമാണെന്ന് കണ്ടു. രാജസികമായിട്ടുള്ളത് ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, ആരാധന കിട്ടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നത് രാജസികമാണെന്ന് കണ്ടു. മൂന്നാമത്തെ എന്താണ്? മൂഢബുദ്ധി മൂലം പീഡനം അനുഭവിച്ചുകൊണ്ട്, സ്വയം പീഡനം അനുഭവിച്ച്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് തമോ ഗുണത്തിലുള്ള തപസ്സാണെന്ന് കണ്ടു. അപ്പൊ 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് നമ്മൾ കണ്ടു. ഇനി അടുത്തത് ദാനത്തെ കുറിച്ചാണ് പറയുന്നത്. 3 തരത്തിലുള്ള ദാനത്തെ കുറിച്ചാണ് ഇനി അടുത്തതിൽ പറഞ്ഞത്. എന്താ പറയുന്നത്? ദാതവ്യമിതി യദ്ദാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സ്വാത്വികം സ്മൃതം. കർത്തവ്യമെന്ന ബോധത്തോടെയും
പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം സാത്വികമായിട്ടുള്ളത്. അപ്പൊ കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം എന്താണ്? സാത്വികമായിട്ടുള്ള ദാനം. അപ്പൊ ഈ സാത്വികമായിട്ടുള്ള ദാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കർത്തവ്യബോധത്തോടെ കൊടുക്കുക. പിന്നെ പ്രതിഫലം ആഗ്രഹിക്കാതെ കൊടുക്കുന്നത്, ഉചിതമായ സ്ഥലത്ത് വെച്ച്, പിന്നെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്, അതായത് പുണ്യസ്ഥലങ്ങളിൽ വെച്ച്. പിന്നെന്താ പറയണത്? മാസാന്ത്യത്തില്, സൂര്യചന്ദ്ര ഗ്രഹണ മുഹൂർത്തത്തില് ഇങ്ങനെ ഒരു വൈഷ്ണവനോ ഒരു ബ്രാഹ്മണനോ ഒക്കെ ദാനം കൊടുക്കാം. ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായ ദാനമാണ് അല്ലെ ബ്രാഹ്മണർക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ വൈഷ്ണവർക്ക് കൊടുക്കുന്ന ദാനം. അങ്ങനെയൊക്കെ ദാനം കൊടുക്കാം. ഇതൊക്കെ എന്താണ്? ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥലത്ത് ഏറ്റവും അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനമാണ്. ഇത് ഒക്കെ എന്തിൽ പറയും? നമുക്ക് സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയാനായിട്ട് സാധിക്കും നമുക്ക്. ഇനി അടുത്തത് എന്താ പറയണത്? രാജസികമായിട്ടുള്ള ദാനം. എന്താ പറയണത്? യത്ത് പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ധീയതേച്ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസികമാണ്. ഇപ്പൊ എന്തെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനമാണെന്ത്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ, നമ്മളെ പൂർണ്ണ സമ്മതമൊന്നുമില്ലാതെ നൽകുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള ദാനം. അപ്പൊ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നു, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നു, പക്ഷെ നമുക്ക് പൂർണ്ണമായിട്ട് ഇഷ്ടമായിട്ടല്ല, മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് എന്ത് തരത്തിലുള്ള ദാനമാണ്? രാജസികമായിട്ടുള്ള ദാനമാണ്. അതായത് ദാനം കൊടുത്തു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളെ പൈസ ഇത്രയും ചെലവായല്ലോ, വെറുതെ പോയി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ള ദാനമായിട്ടാണ് മാറുന്നത്. ഇനി അടുത്തത് തമോ ഗുണത്തിലുള്ള ദാനം എന്താണ്? അദേശകാല യഥാന യഥാനം പാത്രേ പിശ്ചാധീയതേ അസത്കൃതം അവജ്ഞാതം തത്താമസാമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? രണ്ട് പോയിന്റാണ് ഇവിടെ പറഞ്ഞതിൽ. ഒന്ന്, ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകുന്ന ദാനം ഒന്നാമത്തെ പറയുന്നത്. അതായത് ഉചിതമല്ലാത്ത കാലത്ത് നമ്മൾ കൊടുക്കുന്ന കാലം ഉചിതമല്ലാത്ത കാലത്ത്. പിന്നെ രണ്ടാമത്തത് ശുദ്ധമല്ലാത്ത സ്ഥലത്ത് അനർഹരായ വ്യക്തികൾക്ക് നൽകുന്ന ദാനം, അർഹതയില്ലാത്തവർക്ക് നൽകുന്ന ദാനവും. രണ്ടാമത്തെ പോയിന്റ് എന്താ പറയണത്? ആദരം കൂടാതെ അവജ്ഞയോടെ നൽകുന്ന ദാനം. അതായത് അർഹതയില്ലാത്തവർക്ക് നൽകുന്ന ദാനവും അർഹതയുള്ളവർക്ക് ആദരം കൂടാതെ കൊടുക്കുന്ന ദാനവും എന്താണ്? താമസം. രണ്ട് കാറ്റഗറി ഇവിടെ പറയുന്നുണ്ട് നമ്മള്. ഒന്ന്, ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുക, ശുദ്ധമല്ലാത്ത സ്ഥലത്ത് കൊടുക്കുക. അതെങ്ങനെയാണ്? അർഹതയില്ലാത്ത വ്യക്തികൾക്കാണ് കൊടുക്കുന്നത്, അങ്ങനെ കൊടുക്കുന്ന ദാനം. രണ്ടാമത്തത്, അർഹതയുള്ള വ്യക്തികളെ ആദരിക്കാതെ കൊടുക്കുന്ന ദാനം എന്താണ്? താമസികമാണ്. നമുക്കൊരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും. നമ്മള് ഇപ്പൊ നമ്മളിപ്പോ ഒരു അമ്പലത്തിൽ തന്നെ വിചാരിച്ചോളൂ, നമ്മളിപ്പോ ചെന്നിട്ട് നമ്മൾ ദാനം കൊടുക്കാണ്. ഒരു വ്യക്തി നമ്മളടുത്ത് വന്ന് ചോദിക്കാണ്, എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് കുറെ ദിവസമായി, എനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പൈസ ഒന്നുമില്ല. അപ്പൊ നമ്മളോട് ചോദിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പൈസ എടുത്ത് കൊടുക്കും. കാരണം ആ വ്യക്തിക്ക് ഭക്ഷണം കഴിക്കാനല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പൈസ എടുത്ത് കൊടുക്കും ആ വ്യക്തിക്ക്. അപ്പൊ നമ്മൾ ആ പൈസ കൊടുത്തു. അപ്പൊ നമ്മളെ മനസ്സിൽ എന്താണ്? നമ്മളൊരു നല്ല സാത്വികമായിട്ടുള്ള ദാനം ചെയ്തു. കാരണം അന്നദാനാണല്ലോ, അന്നദാനാണ് ഏറ്റവും വലിയ ദാനം എന്ന് പറഞ്ഞാൽ നമ്മൾ അന്നദാനം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോകാണ്. നമ്മൾ പോകുമ്പോ ആ വ്യക്തിയെ നമ്മൾ കാണാണ് എന്ന് ഇവിടുന്ന് കള്ള് ഷാപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നതായിട്ട്, മദ്യ ഷാപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നതായിട്ട് നമ്മൾ കാണാണ്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? നമ്മൾ കൊടുത്ത പൈസ കൊണ്ട് അയാൾ അന്നല്ല മേടിച്ചത്, മദ്യാണ് മേടിച്ചതെന്ന് മനസ്സിലായി. അപ്പൊ നമ്മൾ കൊടുത്ത ദാനം എന്തായിട്ട് മാറി? നമ്മൾ സ്വാത്വികമായിട്ട് ചിന്തിച്ചിട്ടാണ് അത് ചെയ്തത്. പക്ഷെ അത് എന്ത് ദാനായിട്ട് മാറിയത്? എന്തായിട്ട് മാറും അത്? ആ ദാനം താമസിക ഗുണത്തിൽ അല്ലെ, തമോ ഗുണത്തിലുള്ള ദാനമായിട്ട് മാറി. കാരണം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അർഹതയില്ലാത്ത വ്യക്തിക്ക് നൽകുന്ന ദാനം. അയ വ്യക്തിക്ക് അതിനുള്ള അർഹതയില്ല. നമുക്ക് എന്ത് ചെയ്യാം? ഭക്ഷണം ചോദിച്ചാൽ ഭക്ഷണം മേടിച്ചു കൊടുക്കുക, വസ്ത്രം ഇല്ലെങ്കിൽ വസ്ത്രം മേടിച്ചു കൊടുക്കുക. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പൈസ കൊടുക്കാൻ പാടില്ല. കാരണം നമ്മളെ ഉദ്ദേശമായിരിക്കില്ല അവിടെ നടക്കുന്നത്. നമ്മൾ എന്തിനാ അതൊക്കെ ചെയ്യുന്നത്? ഈ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളൊക്കെ അനുഷ്ഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മള്
എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? യജ്ഞവും ദാനവും തപസ്സൊക്കെ എന്തിനാ ചെയ്യുന്നത് നമ്മള്? ഭഗവാന്റെ അടുത്തെത്തുന്നതിന് വേണ്ടി. നമുക്ക് ആത്മീയമായിട്ട് ഉന്നതിക്ക് വേണ്ടിയിട്ട് അല്ലെ? ഭഗവാന്റെ അടുത്ത്, അതായത് നമുക്ക് ആത്മീയമായിട്ട് ഉന്നതി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ആത്മീയമായ ഉന്നതി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇതുകൊണ്ട് നമുക്ക് ഉന്നതി ഉണ്ടാവോ? നമ്മളിപ്പൊ ചെയ്ത തരത്തിലുള്ള ദാനായി കഴിഞ്ഞാല് ഇല്ല അല്ലെ? നമുക്കൊരു തമോ ഗുണത്തിലുള്ള ദാനമായിട്ടാണ് മാറുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അർഹതയില്ലാത്തവർക്ക് നമ്മള് ദാനം. ഹരേ കൃഷ്ണ. ഒരു സംശയം, പൈസ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് അത് ഒന്ന് ചെറുതായിട്ടൊന്ന് വ്യക്തമാക്കി തരുമോ? പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മ വിചാരിക്കുന്ന കാര്യമില്ല അവര് ചെയ്യുന്ന, അവര് പറയുന്ന കാര്യം ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? മാതാജി പറഞ്ഞ പോലെ കള്ളു ഷാപ്പ് പോയി കള്ളം വെച്ച് ആ പൈസ നമ്മൾ അനുഭവിക്കേണ്ടി വരത്തില്ലേ? നമ്മള് പൈസ കൊടുത്തിട്ടല്ലേ ഒരു കള്ളു കുടിക്കാൻ പോയി. അപ്പൊ അവര് ചെയ്ത കർമ്മത്തിന്റെ ഫലം നമ്മളും കൂടി അനുഭവിക്കേണ്ടി വരാണ് അല്ലെ? കാരണം ആ വ്യക്തി കള്ളു കുടിച്ചു പോയിട്ട് വീട്ടിൽ ചെന്ന് ഉപദ്രവിക്കുകയാണ്. അവരുടെ പാപം കൂടി ആരേൽക്കേണ്ടി വരും? അതിന് കാരണമായത് അല്ലേ? അത് നമുക്ക് മനസ്സിലാവൂലല്ലോ പൈസ കൊടുക്കുമ്പോഴേ അവരെന്താ ചെയ്യുന്നത്. അത് കൊടുക്കരുത്, അതല്ലേ പറഞ്ഞ അർഹതയില്ലാത്തവർക്ക് കൊടുക്കരുത്. നമ്മൾ പൈസ കൊടുക്കരുത് എന്ന് പറയുന്നത് അതുകൊണ്ടല്ലേ. നമ്മള് ആഹാരം മേടിച്ചു കൊടുക്കാമല്ലോ, വസ്ത്രം മേടിച്ചു കൊടുക്കാം. അവര് ഭക്ഷണം വിശക്കുന്നു പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഭക്ഷണം മേടിച്ചു കൊടുക്കാം. നമ്മളിപ്പോ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളെ കയ്യിൽ വന്ന് ഭക്ഷണത്തിന് പൈസ ചോദിക്കുമ്പോ നമ്മൾ പെട്ടെന്ന് കൊടുക്കൂലേ മാതാജി? അതല്ല പറയണത് കൊടുക്കരുതെന്ന്. അതെന്തില് പറഞ്ഞിരിക്കുന്നത്? അപ്പൊ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ. നമ്മളിപ്പോ ട്രെയിനിൽ കയറാൻ പോന്ന് അല്ലെ ബസ് കയറാൻ പോന്ന് അപ്പോഴൊക്കെ ആണെങ്കിൽ കൊടുക്കണം നിർബന്ധമില്ലല്ലോ. അവിടെ നിർബന്ധം ഉണ്ടോ അത് കൊടുക്കണമെന്ന്? നമ്മള് കണ്ട് അറിയാൻ സാധിക്കും നമുക്ക്, അവർക്ക് അതിന് യോഗ്യത ഉള്ളവരാണോ അല്ലാത്തവരാണോ എന്നുള്ളത് അല്ലെ അറിയാൻ പറ്റും. ഇല്ലെങ്കിൽ തന്നെ അത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പിന്നെ അത് കൊടുക്കുന്നത് നിർബന്ധമുണ്ടോ? നമ്മളോട് ചോദിക്കണവർക്ക് എല്ലാവർക്കും നമ്മൾ കൊടുക്കൂല. നമ്മൾക്ക് ഒരു മനസ്സിന് ഒരു തോന്നുമ്പോഴല്ലേ നമ്മൾ കൊടുക്കൂ. അർഹതപ്പെട്ടതാണോ ഇല്ല നമുക്ക് തന്നെ ഒരു ബോധ്യം വരുമല്ലോ. നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഭക്ഷണം ചോദിച്ചാൽ ഭക്ഷണം കൊടുക്കുക, വസ്ത്രം ഇല്ലെന്ന് പറഞ്ഞാൽ വസ്ത്രം കൊടുക്കുക. പക്ഷെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതല്ല ചെയ്യുന്നതെങ്കിൽ നമ്മളെ ഉദ്ദേശം ഇതാ, നമ്മളിപ്പോ ആത്മീയമായിട്ട് ഉയരാനായിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ എന്താ സംഭവിക്കുന്നത്? നേരെ ഓപ്പോസിറ്റ് വലയിച്ചിട്ടുണ്ടാവാം. പിന്നെ രണ്ടാമത്തെ കാറ്റഗറി പറഞ്ഞെന്താണ്? ആദരം കൂടാതെ നമ്മൾ അർഹതപ്പെട്ട വ്യക്തികൾക്ക് കൊടുക്കുന്നത്. ആദരം കൂടാതെ അർഹതപ്പെട്ട വ്യക്തികൾക്ക് കൊടുക്കാന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞു ബ്രാഹ്മണർക്കോ വൈഷ്ണവർക്കോ ആയിരിക്കും നമ്മൾ ദാനം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു അല്ലെ? ഒരു ബ്രാഹ്മണന് അല്ലെങ്കിൽ ഒരു വൈഷ്ണവനൊക്കെയാണ് നമ്മൾ ദാനം കൊടുക്കേണ്ടത്. അതാണ് ഏറ്റവും സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ കൊടുത്തിട്ട് അങ്ങനെ ദാനം കൊടുക്കുന്നത് നമ്മൾ അവജ്ഞയോടെയാണ് കൊടുക്കുന്നതെന്ന് വിചാരിക്കുക. നമ്മൾ അവരെ ഒരു റെസ്പെക്ട് ഇല്ലാതെ അവരെ ബഹുമാനിക്കാതെയാണ് നമ്മൾ ദാനം കൊടുക്കണമെങ്കിൽ അത്തരത്തിലുള്ള ദാനം എന്താണ്? താമസികമായിട്ടുള്ള. നമ്മൾ ദാനം കൊടുക്കുന്നത് യോഗ്യരായ വ്യക്തിക്കാണ്. പക്ഷെ അവർക്ക് നമ്മൾ ഒരു ബഹുമാനം കൊടുക്കാതെയാണ് നമ്മളിപ്പോ പൈസ എറിഞ്ഞു കൊടുക്കുന്നു വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു തരത്തിൽ നമ്മള് അവരൊരു ബഹുമാനം കാണിക്കാതെ ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ദാനം എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അപ്പൊ ദാനത്തിനെ നമ്മൾ 3 കാറ്റഗറി വെച്ച് പറഞ്ഞു. ദാനം ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു സാത്വികമായിട്ടുള്ളത്, കർത്തവ്യബോധത്തോടെ പ്രതിഫലേച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത് സാത്വികമായിട്ടുള്ള ദാനം. പിന്നെ രാജസികമായിട്ടുള്ളത് ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളെ പൂർണ്ണ സമ്മതമില്ലാതെ നമ്മൾ ചെയ്യുന്നത് രാജസികമായിട്ടുള്ളത്. മൂന്നാമത്തത് പറഞ്ഞത് ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്ത വ്യക്തിക്ക് നൽകുന്നതും അർഹതയുള്ള വ്യക്തിക്ക് ആദരവ് കൂടാതെ കൊടുക്കുന്നതും എന്താണ്? താമസികമായിട്ടുള്ള ദാനം എന്ന് പറഞ്ഞപ്പോ ദാനത്തെ കുറിച്ചും പറഞ്ഞു. ഇപ്പൊ നമ്മള് ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു, 3 പേരുടെ യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, തപസ്സിനെ കുറിച്ച് പറഞ്ഞു, ദാനത്തിനെ കുറിച്ച് പറഞ്ഞു. 4 കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവർക്കും മനസ്സിലായല്ലോ? ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? ഓം തത് സാദിതി നിർദ്ദേശോ ബ്രഹ്മണാസ്ത്രിവിധാ സ്മൃതഃ ബ്രഹ്മണാസ്തേന വേദശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് സമയം എന്തായി? 31. ഇത് മുഴുവൻ അവസാനിപ്പിക്കാൻ പറ്റുമോ? കുഴപ്പമില്ലല്ലോ. 28 വരെ എടുക്കാലോ. പറ്റുമോ? നിർത്തണോ? നാളെ എടുക്കാം. അല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നാളേക്ക് ആക്കാം, പ്രോബ്ലം ഇല്ല. ആരാ പറഞ്ഞു? നാളെ എടുക്കാം മാതാജി. കാരണം കുറെ ആവുമെന്ന് സംശയം, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
എടുക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. കുറെ ആവണു അല്ലെ ഇത് പറയുമ്പോ? എളുപ്പം തോന്നുന്നുണ്ടോ? എന്നാലും കുറച്ച് കൂടുതല, അതാ ഞാൻ ചോദിച്ചത്. 28 എണ്ണമുണ്ട്. 28 ശ്ലോകം ഉണ്ടെന്ന് പറയും. 28 ശ്ലോകം ഉണ്ട്. പറഞ്ഞു വരുമ്പോ ചിലപ്പോ എക്സ്ട്രാ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോവല്ലേ, അപ്പൊ പിന്നെ സമയം പോകും. അതാണ് ഞാൻ ചോദിക്കാൻ കാരണം, അതുകൊണ്ട് സമയം നോക്കിട്ട് മാതാജി. കേട്ടിരിക്കും. പക്ഷെ നമ്മള് കുറെ ഒന്നും നമുക്ക് പറ്റില്ല മാതാജി. ഒരു മണിക്കൂറൊക്കെ ഓക്കെ. അതിനപ്പുറത്ത് വീണ്ടും നമ്മൾ പറഞ്ഞു പോകുമ്പോ നമുക്ക് അത്രയും കപ്പാസിറ്റി ഇല്ല ഇപ്പൊ. അപ്പൊ നമുക്ക് അത്രയും ഒന്നും അങ്ങോട്ട് കേൾക്കില്ല, നമ്മൾ വിട്ടുപോകും. ഹരേ കൃഷ്ണ.